I am worried for the people of my country, and I am worried about the future of India. When India got independence and we became a republic in 1950, when the Prime Minister spoke, people believed him. When the Home Minister spoke, people believed him. When the Foreign Minister spoke, people believed him. From 2014 to 2019, when the Prime Minister speaks, people doubt what he says. When the Home Minister speaks, people worry, is he telling the truth or is he telling a lie? When other ministers speak, we don't know what is their hidden agenda. That is the decline that has taken place in the Indian Republic, and we must stop that decline. ഇതൊരു സാധാരണ സമ്മേളനമല്ല. പരന്നു കിടക്കുന്ന പാരാവാര സമാനമായ ഈ സദസ്സ് ഒരു വമ്പിച്ച സമ്മേളനമായിട്ട് പരിണമിച്ചിരിക്കുന്നു. നോക്കൂ, ഈ സദസ്സിന്റെ വലതുഭാഗത്ത് കാണുന്ന അറബിക്കടൽ എത്ര ശാന്തമാണ്. ആ കടൽ, ആ കടലിനെ പോലെ ആകണം ഇന്ത്യ എന്നാണ് നാം ആഗ്രഹിക്കുന്നത്. വളരെ പ്രശാന്തമായിരിക്കണം നമ്മുടെ രാജ്യം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഞാൻ ഉത്കണ്ഠാകുലനാണ്, നിങ്ങളെല്ലാവരും ഉത്കണ്ഠാകുലരാണ്, രാജ്യവാസികൾ ഒന്നടങ്കം ആശങ്കാകുലരാണ്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു. അനന്തരം 1950 ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി. പ്രധാനമന്ത്രി രാജ്യത്തോട് സംസാരിച്ചു, ജനങ്ങൾ വിശ്വസിച്ചു. ആഭ്യന്തരമന്ത്രി അന്ന് സംസാരിച്ചു, ജനങ്ങൾ വിശ്വസിച്ചു. വിദേശകാര്യമന്ത്രി ജനങ്ങളോട് സംവദിച്ചു, ജനങ്ങൾ വിശ്വസിച്ചു. നേതാക്കൾ പറയുന്നത് മുഴുവനും ജനങ്ങൾ ശിരസാവഹിച്ചു. ആ കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോഴിതാ പുതിയ പ്രധാനമന്ത്രി വന്നിരിക്കുന്നു, ആഭ്യന്തരമന്ത്രി വന്നിരിക്കുന്നു. ഇവരെന്തെങ്കിലും പറയുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾ ഉത്കണ്ഠപ്പെടുകയാണ് ചെയ്യുന്നത്. അവരുടെ ഓരോ വാക്കും രാജ്യവാസികളിൽ ഉത്കണ്ഠ പരത്തുന്നു. എന്താണ് ഈ രാജ്യത്തിൻ്റെ ഭാവി? എന്താണ് ഈ രാജ്യത്തിൻ്റെ സ്ഥിതി? എങ്ങോട്ടാണ് രാജ്യം പോകുന്നത്? ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ ഉത്കണ്ഠയോടെയാണ് നാം ഇന്ന് നമ്മുടെ ദിനങ്ങൾ തള്ളി നീക്കുന്നത്. When the CAA was passed in Parliament, and thereafter many things happened, and I want to place before you today that there are nine lies that have been made by this government about the CAA, and I will tell you about each of the nine lies. First lie number one, that is, both the Home Minister and the Prime Minister have said that this is not a discriminatory law. That is lie number one. Now I will tell you how it is a discriminatory law. When India became a republic in 1950, citizenship was granted on five counts. If I was born in India, I was automatically a citizen of India. I may have been born a Muslim, I may have been born a Hindu, I may have been born a Buddhist, I may have been born a Christian, but if I was born in India, the Republic of India, I was a citizen of India. It had nothing to do with religion. ഈ രാജ്യത്ത് ഇന്നുണ്ടായിരിക്കുന്ന പൗരത്വ ഭേദഗതിയെ സംബന്ധിച്ച് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറയുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, നവനുണകളാണ് ഈ ബില്ലിലടങ്ങി, പൗരത്വ ഭേദഗതി ബില്ലടങ്ങിയിട്ടുള്ളത്. 9 നുണകൾ. ആ 9 നുണകളിൽ ഓരോ നുണയും എടുത്ത് പരിശോധിക്കുവാൻ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആഗ്രഹിക്കുകയാണ്. 1. ഈ നിയമം അവതരിപ്പിച്ചവർ പറഞ്ഞു ഇത് പക്ഷപാതപരമല്ല എന്ന്. ഞാൻ പറയുന്നു ഇത് ഏറ്റവും വലിയ നുണയാണ്, ഇത് പക്ഷപാതപരമാണ്. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അന്ന് പൗരത്വത്തെ സംബന്ധിച്ചുള്ള നിയമവും ഇവിടെ ഉണ്ടാക്കപ്പെട്ടു. എന്താണ് ആ നിയമത്തിൽ പറഞ്ഞത്? ഇവിടെ ജനിക്കുന്നവരൊക്കെ ഈ രാജ്യത്തിലെ പൗരന്മാരാണ്. മതം പ്രശ്നമല്ല. ഹിന്ദുവാകാം, മുസൽമാനാകാം, ക്രൈസ്തവനാകാം, സിഖുകാരനോ ബൗദ്ധനോ ആരോ ആയിക്കൊള്ളട്ടെ, ഇന്ത്യ രാജ്യത്ത് ജനിച്ചവരൊക്കെ പൗരന്മാരാണ് എന്നാണ് സ്വതന്ത്ര ഭാരതത്തിൽ പൗരത്വത്തിന് നൽകപ്പെട്ടിട്ടുള്ള നിർവചനം. The second basis on the basis of which citizenship was granted was that my parents, I belong to parents who were citizens of India. That was the second basis. So if my parents were citizens of India, I automatically became a citizen of India. So if I was a boy or a girl born whose parents were Indians, citizens of India, I became a citizen. My parents may have been born Muslims,
My parents may have been born Hindus. My parents may have been born Christians. My parents may have been born Buddhists. But I, on that basis, was a citizen of India. It had nothing to do with religion. ഇന്ത്യ രാജ്യത്ത് പൗരത്വത്തിന് നൽകപ്പെട്ട രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപ്രാബല്യം മാതാപിതാക്കളെ ആസ്പദമാക്കിയുള്ളതാണ്. ഇന്ത്യയിൽ ജനിക്കുന്നവരുടെ മാതാപിതാക്കൾ ഇന്ത്യക്കാരാണെങ്കിൽ, ഇവിടെയുള്ള ഒരു വ്യക്തിയുടെ മാതാപിതാക്കൾ ഇന്ത്യക്കാരാണെങ്കിൽ ആ വ്യക്തിയും ഇന്ത്യക്കാരനാണ്. ആണാകട്ടെ പെണ്ണാകട്ടെ മതമേതാകട്ടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏത് സമുദായത്തിൽ ജന്മം കൊള്ളട്ടെ, മാതാപിതാക്കൾ ഭാരതീയരാണെങ്കിൽ അവർക്ക് ജനിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഭാരതീയരാണ് എന്നുള്ളതാണ് ഇന്ത്യയിൽ പൗരത്വത്തിന് നൽകപ്പെട്ട രണ്ടാമത്തെ നിയമപ്രാബല്യം. The third ground on the basis of which citizenship was granted was naturalization. What does that mean? The constitution said and the act said that as long as I am resident for 11 years in India, I will become a citizen of India. I could have been a resident as a Muslim. I could have been resident as a Hindu. I could have been resident as a Christian. I could have been resident as a Buddhist or as a Jain. But my religion had nothing to do with naturalization. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശം സ്വതന്ത്ര ഭാരതത്തിൽ നൽകപ്പെട്ടത് സ്വാഭാവികവൽക്കരണമാണ്, പൗരത്വത്തിന്റെ സ്വാഭാവികവൽക്കരണം. എന്താണ് ഈ സ്വാഭാവികവൽക്കരണം കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത്? 11 വർഷക്കാലം ഇന്ത്യയിൽ ആരെങ്കിലും ജീവിക്കുന്നുവെങ്കിൽ അയാൾ ഇന്ത്യക്കാരനായിത്തീരും, അയാൾക്ക് ഈ രാജ്യത്തിലെ പൗരത്വം ലഭിക്കും. വീണ്ടും ഞാൻ ആവർത്തിക്കട്ടെ, മതം പ്രശ്നമല്ല. ഹിന്ദുവാകാം, മുസൽമാനാകാം, ക്രൈസ്തവനാകാം, സിഖുകാരനോ ബൗദ്ധനോ ജിനനോ പാഴ്സിയോ ആരോ ആയിക്കൊള്ളട്ടെ, ഇത്ര നിയമം ഇത്ര വർഷം ഈ രാജ്യത്ത് പാർക്കുന്നുവെങ്കിൽ ആ പാർത്തു എന്ന ഒറ്റ കാരണത്താൽ സ്വാഭാവികമായി നാച്ചുറലായി അയാൾ ഇന്ത്യയുടെ പൗരനായി തീരുന്നതാണ് പൗരത്വത്തിന്റെ സ്വാഭാവികവൽക്കരണം. The fourth ground was registration. Registration as a citizen of India, which again had nothing to do with religion. And the fifth ground was territorial incorporation. What does that mean? It means that when India took over Goa, when India took over Sikkim, then all people living in Goa, they may have been belonging to any religion, even the Portuguese, became Indian citizens by virtue of the fact that India took over Goa, by virtue of the fact that India took over Sikkim. It had nothing to do with religion. നാലാമത്തെ പ്രശ്നം, നാലാമത്തെ വകുപ്പ് രജിസ്ട്രേഷനാണ്, അവിടെയും മതം ബാധകമല്ല. അഞ്ചാമത്തെ പ്രശ്നം, ഇന്ത്യയിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ട സ്ഥലങ്ങളിലുള്ളവരും ഇന്ത്യയിലെ പൗരന്മാരാണ്. ഉദാഹരണമായിട്ട് ഗോവ, അവിടെ ഭരണം നടത്തിയിരുന്നത് പോർച്ചുഗീസുകാരാണ്. മറ്റൊരു ഉദാഹരണം സിക്കിം, ഈ പ്രദേശങ്ങളൊക്കെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ അവിടെ പാർക്കുന്നവരൊക്കെ അവിടെ അധിവസിക്കുന്നവരൊക്കെ ഇന്ത്യയിലെ പൗരന്മാരായി. അപ്പോഴും മതം പ്രശ്നമല്ല, പാർക്കുന്നവർ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രൈസ്തവരോ പോർച്ചുഗീസുകാരായിരുന്നവരോ ആയിക്കൊള്ളട്ടെ, അവരൊക്കെ ഇന്ത്യയിലെ പൗരന്മാരായിട്ട് മാറി ആ പ്രദേശങ്ങൾ ഇന്ത്യയുടെ ഭാഗമായി എന്ന ഒറ്റ കാരണത്താൽ. സോ ധർമ്മ ഓർ നാഗരികത കോയി കോയി സംബന്ധ നഹീ ഥാ, മതത്തിന് പൗരത്വവുമായി ഒരു ബന്ധവുമില്ല. അബ് സിഎഎ മേ ക്യാ ഹുവാ ഹൈ, വാട്ട് ഹാസ് ഹാപ്പൻഡ് അണ്ടർ ദ സിഎഎ? ഇഫ് യു ഹാവ് കം ഇൻടു ഇന്ത്യ ഫ്രം പാകിസ്ഥാൻ, ഫ്രം അഫ്ഗാനിസ്ഥാൻ ഓർ ഫ്രം ബംഗ്ലാദേശ്, ആൻഡ് ഇഫ് യു ആർ എ ഹിന്ദു ഓർ എ ജൈൻ ഓർ എ പാർസി ഓർ എ സിഖ് ഓർ എ ബുദ്ധിസ്റ്റ് ഓർ എ ക്രിസ്ത്യൻ, then only will you be a citizen of India. But if you have come here as a Muslim, you will not be a citizen of India. This is the first time in the history of India, in the history of the Indian Republic, that religion has become the basis of citizenship. It has never happened anywhere in the world. എന്താണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിലുള്ള പ്രധാനപ്പെട്ട വകുപ്പ്? അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക്, അഭയാർത്ഥികൾക്ക് ഇന്ത്യയുടെ പൗരത്വം ലഭിക്കും. ആർക്ക്? ഹിന്ദുക്കൾക്ക്, സിഖുകാർക്ക്, ബൗദ്ധർക്ക്, ജിനർക്ക്, മറ്റു മതസ്ഥർക്ക്. അങ്ങനെ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്നു, ആ മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ഇന്ത്യ രാജ്യത്തിലേക്ക് കടന്നു വരുന്നവർക്ക് പൗരത്വം ലഭിക്കുകയുള്ളൂ. എന്താണ് ഇതിന്റെ അർത്ഥം? ഒരു പ്രത്യേക മതത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു. ഞാൻ പറയട്ടെ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ അത് ആദ്യമാണ്, ഇതം പ്രഥമമാണ് പൗരത്വത്തിന്റെ അടിസ്ഥാന മാനദണ്ഡമായി മതം പരിഗണിക്കപ്പെട്ട ഒരു ദുരവസ്ഥ ചരിത്രത്തിൽ ഇതം പ്രഥമമായിട്ട് സംഭവിച്ചിട്ടുള്ളതാണ്. Therefore, this is the first lie. Modi says,
And Amit Shah says that CAA is not discriminatory. It is discriminatory against the Muslim community based on religion. That's the first line. അതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ നുണ. ഈ നിയമം പക്ഷപാതപരമല്ല എന്ന് മോദിയും അമിത്ഷായും പറയുമ്പോൾ ഈ നിയമം തീർത്തും പക്ഷപാതപരമാണ്. കാരണം ഇത് മുസ്ലിംകൾക്കെതിരെ വിവേചനം കാണിക്കുന്നു. പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമായി നിർദ്ദേശിച്ചുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തോട് വിവേചനം കാണിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. Second line, the government says that CAA has nothing to do with the NRC. That is another lie. And let me tell you why. Because in April 2019, Amit Shah said, and I quote, first the CAB will come, then the NRC will come in the entire country. That's the second lie. And then he said on December 9, 2019, Amit Shah said in Lok Sabha, nationwide NRC will follow the CAA. In other words, first the CAA, then the NRC, and the government tells the people of this country that the CAA has nothing to do with the NRC. That is the second lie. രണ്ടാമത്തെ നുണ, CAA-യും NRC-യും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നാണ് അമിത് ഷാ ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഓരോരോ പ്രസ്താവനകൾ എടുത്ത് ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നു. വിവിധങ്ങളായ ഘട്ടങ്ങളിൽ, വിവിധ വർഷങ്ങളിൽ, വിവിധ തീയതികളിൽ പാർലമെന്റിനകത്തും പുറത്തും ആഭ്യന്തരമന്ത്രി അമിത് ഷാ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം വ്യക്തമാക്കുകയുണ്ടായി. CAA വരും, NRC വരും എന്ന് പറഞ്ഞാൽ ഒന്നിന് പിറകെ മറ്റൊന്നായി പിന്തുടർച്ചയായി വരുമെന്ന് അദ്ദേഹം നേരത്തെ പല കുറി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു രണ്ടും തമ്മിൽ ബന്ധമില്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരുടെ രണ്ടാമത്തെ നുണയാണ് ഇത് തമ്മിൽ ബന്ധമില്ലെന്ന് പറയുന്ന ഈ പ്രസ്താവന. Line number 3. The Prime Minister said, Modiji said, on December 22nd in a rally, he said, since he's come to power, there has been no discussion of NRC anywhere. Another lie. I'll prove it. PM heads on 20th June 2019 in a joint session of Parliament. As you know, that when Parliament meets for the first time, a joint session takes place. There the President makes an address to the joint session of Parliament. In that session, the President of India said, government has decided to implement the NRC on a priority basis in areas affected by infiltrators. On November 21, 2019, Amit Shah in the Rajya Sabha said the same thing. There have been official announcements of ministers to implement the NRC, and these on the basis of questions asked in Parliament. Therefore, the statement that there has been no discussion, the Prime Minister's statement that there has been no discussion about the NRC since he came to power in 2014 is the third lie. മൂന്നാമത്തെ നുണ പ്രധാനമന്ത്രി മോദി പറയുന്നതാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ അധികാരത്തിൽ വന്ന ശേഷം, ഞാൻ പ്രധാനമന്ത്രിയായ ശേഷം ഒരിക്കലും NRC യെ പറ്റി രാജ്യത്ത് ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല എന്ന്. വിവിധ ഘട്ടങ്ങളിൽ NRC ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉന്നതതല യോഗം വിളിച്ചുകൊണ്ട് പ്രധാനമന്ത്രി അവിടെ NRC യെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ, രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുന്ന സംയുക്ത സമ്മേളനത്തിൽ, സെഷന്റെ തുടക്കത്തിൽ അവിടെയും NRC യെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതിനും പുറമെ വിവിധങ്ങളായ ഔദ്യോഗിക യോഗങ്ങളിൽ പല കുറി അവർ NRC യെ കുറിച്ച് പരാമർശിച്ച ശേഷം ഇപ്പോൾ പറയുന്നു, താൻ അധികാരത്തിൽ വന്ന ശേഷം ഒരിക്കലും അതിവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന്. The Prime Minister and the Home Minister have said that the NRC process has not been legalized. That is also a lie. Why? Because the NRC was conceived in 2003 when Vajpayee ji was in power, when under the 1955 Citizenship Act, under Clause 14A, it talked about a National Register of Indian Citizens, established a National Registration Authority, and the RGI was to act as the authority, and the rules were already framed thereunder, so that each of us will get a national identity card that was already conceived in 2003 by virtue of an amendment of the law, that is the 1955 Citizenship Act. That is the fourth lie that they have told. നാലാമത്തെ നുണ, ഈ ഇതിന്റെ ഈ പ്രോസസ്, ഇതിന്റെ ഈ പ്രക്രിയ നിയമപരമായി ഇത് ഇന്നോളം പ്രാബല്യത്തിൽ വന്നിട്ടില്ല, നിയമപരമായി അത് നിലവിൽ വന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ള അടുത്ത നുണ.
2003 വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് മുതൽ അവർ തുടക്കം കുറിച്ചിട്ടുള്ളതാണിത്. ഈ പൗരത്വത്തിന്റെ ഭേദഗതി അത് നിയമപരമാക്കപ്പെട്ടിട്ടില്ല എന്ന് ഇന്ന് അവർ പറയുമ്പോൾ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവരതിന്റെ നിയമവൽക്കരണത്തിന്റെ പ്രക്രിയക്ക് തുടക്കം കുറിച്ചിരുന്നു എന്ന് ഓരോ തീയതിയും വെച്ചുകൊണ്ട് നമുക്ക് പരിശോധിക്കുവാനും നമുക്ക് പറയുവാനും സാധിക്കും. അതുകൊണ്ട് അവർ പറയുന്ന നാലാമത്തെ നുണയായിട്ട് വേണം ഇതിനെയും നമുക്ക് നിരീക്ഷിക്കാൻ. The fifth lie. The Prime Minister and the Home Minister say that the NRC is yet to start because there is no notification. That too is a lie. Why? Because under clause 4 of the rules of 2003, there has to be a population register to be prepared by collecting information relating to all persons who are usually residing within the jurisdiction of the local registrar. And Riju, that is the Minister of State for Home Affairs, on July 23 in Parliament said, NRC will be based on collection of data made under the scheme of the NPR, that is the National Population Register. Therefore, the enumeration, now the enumeration is going to start from April 1 of 2020. That is already notified. The enumeration, local enumeration, street by street, is going to start on April 1, 2020 and must be concluded by September 30, 2020. And they tell the people of this country that the NRC process has not yet started. That is the fifth lie. അഞ്ചാമത്തെ നുണ, NRC സംബന്ധമായ വിജ്ഞാപനം, അത് സംബന്ധമായ പ്രക്രിയക്ക് ഇനിയും ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ രാജ്യത്തെ ജനസംഖ്യയുടെ പോലും കണക്കെടുപ്പിന് അവർ പുതിയ സംവിധാനം ആലോചിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ ജനസംഖ്യാ പരിശോധന നടക്കാനിരിക്കുകയാണ്. ഈ ഏപ്രിൽ മാസത്തോടുകൂടി രാജ്യമെമ്പാടും ജനസംഖ്യാ നിർണയത്തിനുള്ള പുതിയ പ്രവർത്തനം ഈ ഗവൺമെന്റ് തുടങ്ങാനിരിക്കുന്നു. വരുന്ന സെപ്റ്റംബറിൽ കണക്കെടുപ്പ് തീർക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി റിജു അത് വളരെ വ്യക്തമായ ഭാഷയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു ഭാഗത്ത് ഇത് നിയമപരമായി പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്നു, ഔദ്യോഗിക നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു, ഞങ്ങൾ ഇതിന്റെ നിയമപരമായ പ്രവർത്തനങ്ങളൊന്നും ഇന്നോളം തുടങ്ങിയിട്ടില്ലല്ലോ എന്ന്. അതാണ് അവർ പറയുന്ന അടുത്ത നുണ. Then Amit Shah says that the NPR has nothing to do with the NRC. Now I'll explain to you how the NPR is directly connected to the NRC. What will happen is the following. People will come to your house. The local registrar who will be appointed by the state government will come to your house and he will ask the members of the house how many people are in the family. Then he'll ask what is your father's name, what is your mother's name, and then he'll ask for documents. And if you are not able to produce the documents, then in the NPR register he will mark the register against your name with D, that is doubtful. When he marks that against your name that is doubtful, then a notice will come to you, and that notice will come to you so that you have to reply. After 30 days of time, the authority will have to decide whether in fact you are a citizen or not. And if it is decided that you are a citizen, not a citizen, and that has to be done within 90 days, thereafter in the NRC you will be shown as not a citizen of this country. So the basis, the first step in the NRC is the NPR. And the minister says the NPR has nothing to do with the NRC. That is the sixth lie. NPR-ഉം NRC-യും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നാണ് ഇത് മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അവർ പറയുന്ന ഏറ്റവും വലിയ മറ്റൊരു നുണയാണ്. എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഞാൻ എന്റെ സഹോദരന്മാരോട് പറയാം, ഇവർ കണക്കെടുപ്പ് തുടങ്ങാനിരിക്കുകയാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ വീട്ടിൽ വരും. വീട്ടിൽ വന്ന ശേഷം നിങ്ങളുടെ പേര് ചോദിക്കും. കുടുംബത്തിൽ വീട്ടിൽ എത്ര ആളുകളുണ്ട് എന്ന് ചോദിക്കും. മാതാപിതാക്കളുടെ പേര് ചോദിക്കും. എല്ലാ അതിനുശേഷം രേഖകൾ ചോദിക്കും. രേഖകൾ തക്ക സമയത്ത് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ബന്ധപ്പെട്ട രേഖയിൽ, രജിസ്റ്ററിൽ നിങ്ങളുടെ പേരിന്റെ നേരെ ഡി എന്ന് എഴുതി വെക്കും. ഡി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഡൗട്ട്ഫുൾ, സംശയാസ്പദമാണ്. ഇയാളുടെ പൗരത്വം സംശയാസ്പദമാണ്. അങ്ങനെ രേഖയിൽ എഴുതി വെച്ചു കഴിഞ്ഞാൽ 30 ദിവസത്തിനകം നിങ്ങൾ ആ കടലാസും രേഖയും കൊടുത്തിട്ടുണ്ടാകണം. അതിനും കഴിഞ്ഞില്ലെങ്കിൽ 90 ദിവസത്തിനകം ഈ പ്രക്രിയ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ആ ഒരു കടലാസും രേഖകളും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യയുടെ പൗരനല്ലാതാക്കി തീർക്കുന്ന നിയമ നടപടികളിലേക്കാണ് ഇവർ പ്രവേശിക്കുന്നത്. അതോടുകൂടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ പേര് ഇന്ത്യയുടെ പൗരത്വ പട്ടികയിൽ നിന്ന് എടുത്ത് നീക്കുകയും ചെയ്യും. എന്നിട്ടും അവർ പറയുന്നു, NRC-യും
ഇതും തമ്മിൽ ബന്ധമില്ല എന്ന്. ഇതിവർ പറയുന്ന മറ്റൊരു കല്ല് വെച്ച നുണയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. Lie number 7. He says no Indian has anything to fear. That is lie number 7. And I tell you why that is a lie. When the NRC was implemented in Assam, what happened? The matter was first in the Supreme Court. Chief Justice Gogoi said that I am going to make sure that there is an NRC in Assam. The government supported him. Then that process was done. 1,600 crores were spent. After the process was complete, it was found that 19 lakh people of Assam were not in the NRC. And of the 19 lakh people, about 10 to 12 lakh were Hindus. That worried the BJP. Because how could they exclude Hindus from the NRC? So they said that this whole process was bad, that the process should be reviewed, that the process should be redone. That was rejected by Gogoi. So what did the government of India do? They decided to bring the CAA and said we will start the process again. And the whole purpose of this process is to bring all Hindus within the NRC and exclude all others who cannot prove their ancestry from the NRC. And in Assam, what has happened? And that's going to happen in the rest of the country. And I'll tell you why. When the tsunami came in Tamil Nadu, in many towns in the coastal areas, the water destroyed properties. When Bihar floods come, the poor people's huts are destroyed, houses are destroyed. Many natural calamities took place. In Uttarakhand, an earthquake came, destroyed the lives of thousands of people. All documents are lost. What does a poor person know whether he or she has a certificate or what when his father was born, when his mother was born, who is he from, where is he from? How do they prove it through a document? The NRC is not only against the Muslims. I stand here because the NRC is against the people of this country. And I give you my solemn promise that I will defend you till my last breath. പ്രിയപ്പെട്ടവരെ, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു അവകാശവാദം, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിൽ ആശങ്കപ്പെടാൻ എന്തിരിക്കുന്നു എന്നാണ്. എന്താണ് ആശങ്കപ്പെടാനുള്ളതെന്ന് ഞാൻ പറയാം. ആസാമിൽ ഈ പൗരത്വത്തിന്റെ ഭേദഗതി കൊണ്ടുവന്നപ്പോഴെന്തുണ്ടായി? അവിടെ പരിശോധന നടത്തി. ചീഫ് ജസ്റ്റിസ്, രാജ്യത്തിന്റെ ഉന്നതമായ ന്യായാധിപൻ അതിനുവേണ്ടി അതിനംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ തയ്യാറാക്കപ്പെട്ട പട്ടികയുടെയും തെളിവെടുപ്പിന്റെയും അടിസ്ഥാനത്തിൽ 19 ലക്ഷത്തോളം ഇന്ത്യക്കാർ, ആസാമിലുള്ള ജനങ്ങൾ, അവർ പൗരത്വത്തിന്റെ പട്ടികയ്ക്ക് പുറത്തായി. വളരെ ശ്രദ്ധേയമായ സംഗതി, ആ 19 ലക്ഷത്തിൽ 10 ലക്ഷത്തിൽ കൂടുതൽ പേർ ഹിന്ദുക്കളായിരുന്നു. അത് BJP യെ സ്വാഭാവികമായി ഉത്കണ്ഠാകുലരാക്കി. ഹിന്ദുക്കൾ എങ്ങനെയാണ് ഈ പൗരത്വ പട്ടികയുടെ പുറത്ത് നിർത്തിയിട്ട്, അവരെങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ NRC യുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്, ആ മതപരമായ CA യുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്, ആ പട്ടികയിൽ പെടാത്ത ആളുകളെ കൂടി അതിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി, മതപരമായ വിവേചനം യഥാർത്ഥത്തിൽ ഇവിടെ നിർവഹിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തുണ്ടായ ചില സ്ഥിതി വിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. സുനാമി വന്നു, ഭൂകമ്പങ്ങൾ ഉണ്ടായി, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ട പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായി, തമിഴ്നാട്ടിലുണ്ടായി, ഉത്തരാഖണ്ഡിൽ ഉണ്ടായി. വീടുകൾ നഷ്ടപ്പെട്ടവർ, വീടുകൾ ഒഴുകിപ്പോയവർ, കുടിലുകൾ ഭൂമുഖത്തിന് തുടച്ചു നീക്കപ്പെട്ടവർ, അവരെവിടെ നിന്നാണ് കടലാസും രേഖയും കൊണ്ടുവരാൻ പോകുന്നത്? തന്റെ പിതാവിന്റെ രേഖ, തന്റെ മാതാപിതാക്കളുടെ രേഖ, തന്റെ പൂർവീകരുടെ രേഖ, അതൊന്നും അവർക്ക് എവിടെ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള പാവങ്ങളെ ഉദ്ദേശം വെച്ചുകൊണ്ട് ഇവർ നടത്തുന്ന രാഷ്ട്രീയമായിട്ടുള്ള അഭ്യാസമാണിത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ എന്ത് വില കൊടുത്തും ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നും, ഞാൻ നിങ്ങളോടൊപ്പം നിലകൊണ്ട് നിങ്ങളെ രക്ഷിക്കുമെന്നും, ഒടുക്കത്തെ ശ്വാസം വരെ ഇതിനെതിരെ നിങ്ങളോടൊപ്പം ഞാൻ നിലകൊള്ളുമെന്നും എന്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാരെ അറിയിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. Now what will the local registrar do? He will send people to a mohalla, to a gully, and he will know that these people are voting against the NDA. So against their names, he will mention B. They will become doubtful. They will maybe Dalits. They may be members of the Samajwadi Party. They may be members of the Congress Party. They may be Muslims.
We may be anybody, but they will all be against the NDA, and most of them will be marked D, so that their names go out of the electoral roll and they can't vote against Modi. പരിശോധനക്കിടയിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന മറ്റൊരു ദുരന്തം എന്താണ്? ഇവർ പരിശോധനയ്ക്ക് വേണ്ടി ഗ്രാമങ്ങളിൽ വരുന്നു, മൊഹല്ലകൾ സന്ദർശിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർ, ഈ അധികൃതർ വരുന്നു, ചില ആളുകളെ പ്രത്യേകമായിട്ട് നോട്ടമിടുന്നു. ഇവർ വോട്ട് ചെയ്തതാണ് എൻ ഡി എക്കെതിരെ വോട്ട് ചെയ്ത ഒരാളുടെ വീട്ടിലെത്തുന്നു. മുസ്ലിങ്ങളുടെ പേരിൽ മാത്രമല്ല വിവേചനം, രാഷ്ട്രീയമായിട്ടും വിവേചനം നടക്കുന്നു. അയാൾ സമാജ്വാദിക്കാരനാണ്, ഇയാൾ കോൺഗ്രസ്സുകാരനാണ്, മോദിക്കെതിരെ വോട്ട് ചെയ്ത ആളാണ്. അങ്ങനെയുള്ള ആളുകളുടെ പേരിന്റെ നേരെയും പട്ടികയിൽ ഡി ചേർക്കുന്നു. ഡൗട്ട്ഫുൾ, അയാളുടെ പൗരത്വം സംശയിക്കപ്പെടണമെന്ന സൂചന കൊടുക്കുന്നു. എന്തിന്റെ പേരിൽ? രാഷ്ട്രീയം അഭിപ്രായം മാറിയതിന്റെ പേരിൽ. അങ്ങനെ മോദിക്കെതിരെ വോട്ട് ചെയ്തവരെയും പട്ടികക്ക് പുറത്തു നിർത്താനുള്ള ഒരു പുതിയ രാഷ്ട്രീയ അഭ്യാസമാണ് ഇവർ ഈ പൗരത്വത്തിന്റെ ഭേദഗതിയിലൂടെ അത്രമാത്രം ജുഗുപ്സാവഹമായ നീക്കമാണ് ഇതിലൂടെ ഇവർ നടത്തുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഗരീബ് ആദ്മി ധക്കേ ഖായേഗാ ജായേഗാ കഹാൻ, യഹാ മഹിലായേ ബൈഠി ഹുയി ഹൈ ഘർ മേ വോ ജായേഗി കഹാൻ, വക്കീൽ കേ പാസ് ജായേഗി, 30 ദിൻ മേ വക്കീൽ മിലേഗാ, പൈസേ ഹോംഗേ, ഉൻകേ പാസ് തോ കോയി സാധൻ നഹീ, ആജ് കേ ദിൻ ഗരീബ് ആദ്മി കേ പാസ് സാധൻ നഹീ ഹൈ, സാധൻ കേവൽ പ്രധാനമന്ത്രി കേ പാസ് ഹൈ, സബ് ഗരീബ് ആദ്മി കേ പാസ് കോയി സാധൻ നഹീ ഹൈ, വോ കഹാൻ ജായേഗാ, ഭടകേഗാ, വോ ജാ ഹീ നഹീ പായേഗാ, ഓർ ജബ് ഉസ്കി റെപ്രസെന്റേഷൻ നഹീ ഹോഗി, ഡോക്യുമെന്റ്സ് നഹീ ഹോംഗേ, തോ നിശ്ചിത രൂപ സേ कहलाया जाएगा कि तुम तो इस देश के नागरिक ही नहीं हो, तो जाओ तुम डिटेंशन सेंटर में जाओ. ഈ രാജ്യത്തെ പാവങ്ങൾ എവിടെ പോകും? അവരുടെ കയ്യിൽ എന്താണുള്ളത്? അവരെ സഹായിക്കാൻ ആരാണുള്ളത്? വക്കീലിനെ കാണാൻ പാവപ്പെട്ടവർ പോകണമെങ്കിൽ വക്കീലിനെ കാണാനുള്ള കാശും പണവും അവരുടെ കയ്യിൽ ഉണ്ടാകുമോ? ഇന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ കയ്യിൽ കാശും വിഭവങ്ങളും ഇല്ലല്ലോ. വിഭവങ്ങളുള്ളത് പ്രധാനമന്ത്രിയുടെ കയ്യിൽ മാത്രമാണ്. അവരെയാണോ സമീപിക്കേണ്ടത്? ഇവിടുത്തെ പാവപ്പെട്ടവർ ഈ ബന്ധപ്പെട്ട അധികൃതരെ സമീപിച്ചാൽ ഒരുപക്ഷെ അവർ കൈമലർത്തിക്കൊണ്ട് പറയാൻ പോകുന്ന മറുപടി, നിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരല്ല, ഡിറ്റൻഷൻ സെന്ററിലേക്ക് പോകൂ, നിങ്ങൾക്ക് വേണ്ടി കരുതി വെക്കപ്പെട്ട തടവറകളിലേക്ക് പോകൂ എന്നതായിരിക്കും ഇന്ത്യയിലെ പാവപ്പെട്ടവരോട് നാളെ അധികൃത സ്ഥാനത്തിരിക്കുന്ന ഇവർ പറയാൻ പോകുന്ന കാര്യം. ലൈൻ നമ്പർ 8. മോദി സേസ് ദേർ ആർ നോ ഡിറ്റൻഷൻ സെന്റേഴ്സ് ഇൻ ഇന്ത്യ. Solemnly, Prime Minister of India says there are no detention centers. In January, on January 9, 2019, Union of India sent general consolidated instructions for construction of detention centers. Union of India to Karnataka High Court on November 28, 2019, in an affidavit filed for declaring foreign nationals illegally staying in India that you must construct detention centers. This was written in 2014, followed up in 2018, and in November 2019, 29 people died in Assam's detention centers. 29 people died, and that was stated by the Minister of State of Home Affairs in the Rajya Sabha. There are 988 foreigners lodged in 6 detention centers in Assam, and the Prime Minister says there are no detention centers in India. ഇന്ത്യ രാജ്യത്ത് സംശയാസ്പദമായ പൗരത്വം ഉള്ളവരും ഇവർ മുദ്രകുത്തി ആളുകളെ പാർപ്പിക്കുന്ന താൽക്കാലിക തടവറകൾ അതില്ലെന്നാണ് ഇവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓരോ ഘട്ടത്തിലും വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ ഇവർ അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. കർണാടകയിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വിദേശ പൗരന്മാരെ കണ്ടെത്തി അവരെ പാർപ്പിക്കാനുള്ള താൽക്കാലിക തടവറകൾക്ക് നിർമ്മാണം തുടങ്ങുക എന്നിവർ വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആഭ്യന്തര സഹമന്ത്രി പാർലമെന്റിൽ അതിനെ കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്ന താൽക്കാലിക തടവറകളെ കുറിച്ച്. ഇവിടുത്തെ ജനങ്ങളെ പൗരത്വം നിഷേധിക്കപ്പെട്ട ശേഷം പാർപ്പിക്കാവുന്ന തടവറകളുടെ നിർമ്മാണം തുടങ്ങിയ ശേഷം ഇവർ പറയുന്നു, ഇന്ത്യയിൽ അങ്ങനെയുള്ള തടവറകളോ മറ്റോ ഞങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. ഇതാകുന്നു അവരുടെ അടുത്ത നുണ. Lie number 9. The Prime Minister says that no force has been used against those who are demonstrating against the CAA. He says no force has been used, and that you know very well that all our rallies have been peaceful, and yet 28 people have been killed in police firings in Uttar Pradesh alone. Vehicles have been burnt, motorbikes have been destroyed, shops have been burnt. In Jamia, students
Poor things went into the library of Jamia Millia. The police went into the library, destroyed the tables, anything that they saw. The police itself did that. In JNU, what happened? That's even more serious. In JNU, the poor people were telling the police, sending messages, please bring the police into the campus because there are people who have masks on their faces and who are trying now to kill us, to injure us. No help came. This started at 5 o'clock in the evening. No help came till 8:30 at night, by which time people have been beaten up, people have been injured, people had to go to hospitals. Now, who was doing this? This was not the work of just the policemen. The policemen must have been instructed. Who instructed them? Why did the vice chancellor not ask the police to come? What was the vice chancellor doing? Why would the vice chancellor not call up the home minister? What was the home minister doing? Why did the police commissioner of police not call the home minister? What was the commissioner of police doing? And yet, the prime minister says that no force has been used against demonstrations. That is the ninth lie. എട്ടാമത്തെ നുണയുടെ തുടർച്ചയിൽ പറയട്ടെ, 29 പേർ ഇവർ നിർമ്മിച്ച തടവറകളിൽ മരണപ്പെടുകയുണ്ടായി. തടവറകൾ തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്ന് ഒരു ഭാഗത്ത് പറയുമ്പോൾ 29 പേർ ആ തടവറകളിൽ വെച്ച് മരണപ്പെട്ട ശേഷമാണ് അവർ ഈ നുണ പറയുന്നത്. 1988 പേർ വിദേശികൾ എന്ന് മുദ്ര കുത്തപ്പെട്ടവർ അവർ ഇന്നും ഈ തടവറകളിൽ കഴിയുന്നു. ഇവരുടെ 9-ാമത്തെ നുണ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ ബലം പ്രയോഗിച്ചിട്ടില്ല എന്നാണ്. രാജ്യം കണ്ണു തുറന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രക്ഷോഭങ്ങൾക്ക് നേരെയുള്ള സമീപനം, വിദ്യാർത്ഥികളോടുള്ള സമീപനം, മനുഷ്യാവകാശ പ്രവർത്തകരോടുള്ള സമീപനം, ജാമിയ മില്ലിയ സർവകലാശാലയിൽ ലൈബ്രറിയിലേക്ക് കടന്നു ചെന്നുകൊണ്ടാണ് പോലീസ് അതിക്രൂരമായി വിദ്യാർത്ഥികളെ തല്ലിച്ചതക്കുകയുണ്ടായത്. പ്രശസ്തമായ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ കടുത്ത ബലപ്രയോഗങ്ങൾ ഉണ്ടായി. മുഖംമൂടി ധരിച്ച അക്രമികൾ വന്നു, വിദ്യാർത്ഥികളെ ആക്രമിച്ചു, തല്ലിച്ചതച്ചു. വൈകുന്നേരം മുതൽ പോലീസിന്റെ സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ച്, ഒരു പോലീസും വന്നില്ല അർദ്ധരാത്രി വരെ അവരെ സഹായിക്കാൻ. എന്തെടുക്കുകയായിരുന്നു ജെ എൻ യുവിലെ വൈസ് ചാൻസലർ? എന്തെടുക്കുകയായിരുന്നു ഡൽഹിയിലെ ഹൈക്കമ്മീഷണർ? എന്തെടുക്കുകയായിരുന്നു ആഭ്യന്തരമന്ത്രി? ഇതൊക്കെ ചെയ്ത ആളുകൾ, പ്രക്ഷോഭം നയിച്ചവർക്കെതിരെ, പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്കെതിരെ ഒരു ബലപ്രയോഗവും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ അത് ഇത് സംബന്ധമായി ഇവർ പറയുന്ന 9-ാമത്തെ നുണയാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. This is not a Citizens Amendment Act. I can tell you this. This is not a Citizens Amendment Act. It is the center's autocratic olaf. ഇത് ഒരു ഭേദഗതി നിയമമല്ല, പൗരത്വത്തിന്റെ ഭേദഗതി നിയമമല്ല. ഇത് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ ഏകഛത്രാധിപത്യ നടപടി മാത്രമാണ് എന്നാണ് ഞാൻ അതിനെ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന ആരോപണം. CAA stands for Center's Autocratic Olaf. ECA എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഓട്ടോക്രാറ്റിക് ഒളാക്സ്. This is the Arabian Sea. We will not rest in peace till such time as the CAA is thrown into the Arabian. ഈ വലതു ഭാഗത്ത് സദസ്സിന്റെ വലതു ഭാഗത്ത് കിടക്കുന്നത് അറബിക്കടലാണെങ്കിൽ ഈ CAA പിച്ചി ചീന്തി അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ദിവസം വരെ നാം വിശ്രമിക്കുകയില്ല എന്ന് ഇത് സംബന്ധമായി നാം പ്രഖ്യാപിച്ചു കൊള്ളട്ടെ. അഭി തോ മേനെ CAA കി ബാത് കി ക്യൂങ്കി മേ ആപ്കോ ബതാനാ ചാതാ താ കി അസ്ലിയത് ക്യാ ഹൈ സച്ച് ക്യാ ഹൈ ജൂട്ട് ക്യാ ഹൈ ക്യൂങ്കി ഹമാരേ ആജ് കേ ദിൻ യേ ജോ ലോഗ് ബൈഠേ ഹുവേ ഹൈ സത്താ മേ യേ കബി സച്ച് തോ ബോൽതേ ഹി നഹീ യേ ഹമേശാ ജൂട്ട് ബോൽതേ ഹൈ തോ യേ ജറൂരി താ കി ആജ് മേനെ ആങ്കഡോ കേ സാഥ് ഫാക്ട് കേ സാഥ് ആപ്കോ യേ ബതായാ കി യേ സബ് ജോ പ്രചാർ ഹോ റഹാ ഹൈ അസ്ലി ജൂട്ട് കാ പ്രചാർ യേ സർക്കാർ കർ റഹീ ഹൈ ഹം ലോഗോ കേ ഊപ്പർ और हम इससे लड़ेंगे और ऐसा लड़ेंगे कि ये सरकार जैसे वो तीनों साल एक्सटिंक्ट हो जाती है ना ये सरकार भी एक्सटिंक्ट हो जाएगी. ഈ മഹത്തായ സദസ്സിൽ ഞാൻ CAA കുറിച്ച് ഇത്രത്തോളം ഇതുവരെയും പറഞ്ഞത് സത്യം എന്താണ് വ്യാജം എന്താണ് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ്. കാരണം ഈ ആളുകൾ ഒരിക്കലും സത്യം പറയുന്നവരല്ല. ഇവർക്ക് സത്യം പറയുന്ന രീതി അറിഞ്ഞുകൂടാ. ഇവർ കള്ളം മാത്രം പറയുന്നതാണ്. അതുകൊണ്ട് ഇതിൽ എന്താണ് സത്യം, യഥാർത്ഥ നുണ എന്താണ്, അത് വ്യക്തമാക്കുവാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുകയുണ്ടായത്. എന്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഇത്രയും സമയം ഇവർ പറയുന്ന നുണകളെ വിശദീകരിക്കുവാനും അതിന്റെ സത്യാവസ്ഥ വിശദീകരിക്കുവാനും ഞാൻ ഈ സമയം വിനിയോഗിക്കുകയുണ്ടായി. അവസാനം ഇനി ഉണ്ടാകാൻ പോകുന്നത്
ദിനോസറുകൾക്ക് ജീവനാശം വന്ന പോലെ ഈ ആളുകൾക്കും നാളെ സംഭവിക്കാൻ പോകുന്നത് അവരുടെ വംശനാശമാണ്. അങ്ങനെ ഒരു വർഗം ഇല്ലാതെയായി തീർന്ന് ഈ രാജ്യത്തിൽ നിന്ന് അവർ തുടച്ചു നീക്കപ്പെടുകയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഏക് ആഗ്രഹ കർണാ ചാഹതാ ഹൂം മൈ ആപ്സെ കി യേ കോയി ലഡായി കോർട്ട് സേ സീമിത് നഹി ഹൈ, യേ ലഡായി ബഡി ലംബി ലഡായി ഹൈ, ക്യൂൻകി കോർട്ട് മേ മാംലേ കഭി ഇധർ ഹോ ജാതേ ഹൈ കഭി ഉധർ ഹോ ജാതേ ഹൈ, ഹമേ ബി മാലൂം കിസ് തരഹ മാംലേ ജായേംഗേ, ലേക്കിൻ ഇൻസാനാ ശാഹി സർക്കാർ കേ സാത്ത് ഹം സബ് ഇക്കട്ടാ മിൽക്കർ ലഡേംഗേ, ചായേ ഹിന്ദു ഹോ മുസൽമാൻ ഹോ ഈസായി ഹോ ബൗദ്ധ ഹോ ജൈൻ ഹോ, ഇക്കട്ടാ ഹോകർ ലഡ്നാ ഹൈ. ഓർ മൈ ആപ്കോ സച്ച് ബതാതാ ഹൂം കി കോൺഗ്രസ് പാർട്ടി നേ യേ സമജ് ലീജിയേ ഏക് വചൻ ലേ ലിയാ ഹൈ കി കുച്ച് ബി ഹോ കോൺഗ്രസ് പാർട്ടി ഇസ്കോ ലീഡ് കരേഗീ ഓർ ഇസ്കേ സാത്ത് സബ് ലോഗോ കോ ജോഡേഗീ. നാം ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും, നാം ഇതിനോട് ഏറ്റുമുട്ടുക തന്നെ ചെയ്യും, ഈ പൗരത്വ ഭേദഗതിയെ തോൽപ്പിക്കുക തന്നെ ചെയ്യും. അതിനാണ് നാം ഉറച്ചു കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ സമരം, ഈ പടപ്പറപ്പാട് അത് കോടതിയുടെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. കോടതിയുടെ സ്ഥിതി നമുക്കറിയാം, ചിലപ്പോൾ ഇപ്പുറത്താകും ചിലപ്പോൾ അപ്പുറത്താകും. കോടതിയിൽ പലതും സംഭവിച്ചു എന്ന് വരും, പക്ഷേ ഇത് കോടതിയുടെ പുറത്ത് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി നടത്തുന്ന സമരമാണ്. എല്ലാ മത സമുദായങ്ങളിലും പെട്ടവർ ഒന്നിച്ച് നിന്നുകൊണ്ട് ഐക്യത്തോടെ ഏകോദര സഹോദര ഭാവേന ഇതിനെതിരായി രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് നാം ദൃഢനിശ്ചയം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം ഞാനൊരു കാര്യം പറയട്ടെ, കോൺഗ്രസ് ഇന്ത്യയുടെ ജനതക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇതിനെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ച് ഒറ്റക്കെട്ടായി ഇതിനെ ചെറുത്ത് തോൽപ്പിക്കും എന്നതാണ് കോൺഗ്രസ് നൽകിയിട്ടുള്ള വാക്കെങ്കിൽ ആ വാക്ക് കോൺഗ്രസ് പാലിക്കുക തന്നെ ചെയ്യും എന്നാണ് അത് സംബന്ധമായിട്ട് എനിക്ക് പറയാം. പ്രധാനമന്ത്രി ജി കഹത്തേ കി കോൺഗ്രസ് പാകിസ്ഥാൻ കെ സാത്ത് ജുഡി ഹുയി ഹൈ. അബ് ജബ് രാത് കോ പ്രധാനമന്ത്രി ജി സോതേ ഹൈ തോ ഇൻകോ സപ്ന പാകിസ്ഥാൻ കാ ആതാ ഹൈ, ജബ് സുബഹ ഉഠതേ ഹൈ തോ പാകിസ്ഥാൻ കാ സപ്ന തബ് ഭി ഖതം ഹോകർ ഉഠതേ ഹൈ ഓർ പാകിസ്ഥാൻ കോ ദേഖതേ ഹൈ, ഓർ ജബ് സഭാ മേ ജാതേ ഹൈ തോ പാകിസ്ഥാൻ കി ബാത് കർതേ ഹൈ, ഹിന്ദു ഇൻകോ ഹിന്ദുസ്ഥാൻ തോ ദിഖതാ ഹി നഹീ. ഈ പ്രധാനമന്ത്രി പറയുന്നത് കോൺഗ്രസ് പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ട് ഇതിനെ എതിർക്കുന്നു എന്നാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ അവസ്ഥ, അദ്ദേഹം ഉറങ്ങാൻ കിടന്നാൽ പാകിസ്ഥാനെയാണ് കിനാവ് കാണുന്നത്, പുലരുമ്പോൾ പാകിസ്ഥാനെ പറ്റി ഓർത്തുകൊണ്ട് ഉറക്കമണിയിക്കുകയും ചെയ്യുന്നു, സമ്മേളനങ്ങളിൽ ചെല്ലുമ്പോൾ പാകിസ്ഥാനെ പറ്റി പ്രസംഗിക്കുന്നു. ഉറക്കത്തിൽ പാകിസ്ഥാൻ, ഉണർച്ചയിൽ പാകിസ്ഥാൻ, വാക്കിലും പാകിസ്ഥാൻ. ഇന്ത്യയെ കുറിച്ച് ചിന്തിക്കാനോ പറയാനോ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ദുരുപദിഷ്ടമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് അതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അസലി ബാത് തോ യേ ഹൈ കി ഇൻകോ മാലൂം നഹീ കി ഹിന്ദുസ്ഥാൻ കി സമസ്യ കോ കൈസേ ഖതം കിയാ ജായേ, ഇത്നി ഭാരി സമസ്യ ഹമാരേ സാമനെ ഖഡി ഹുയി ഹൈ, ദേർ ആർ സോ മെനി പ്രോബ്ലംസ് ദാറ്റ് ആർ ഫേസിംഗ് ആർ കൺട്രി, ആർ പീപ്പിൾ ആർ ഡോണ്ട് ഹാവ് ആർ യങ് പീപ്പിൾ ഡോണ്ട് ഹാവ് എംപ്ലോയ്മെന്റ്, ആർ ജി ഡി പി ഗ്രോത്ത് ഇസ് ഗോണ്ട് ടു ബി ലെസ് ദാൻ 5%. Subramanian says that in fact the growth is going to be 2.5%. The consumption levels are down. People don't have money in their pockets. People don't have jobs. So children are worried what's going to happen to them. There are no real education facilities of quality education. Higher education institutions are giving less money. So he doesn't want to think about the problems of India. He wants to think about the problems of Pakistan. എന്ത മാത്രം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോകുന്നത്, അതേക്കുറിച്ച് ചിന്തിച്ച് പരിഹാരം കാണേണ്ട ഭരണാധികാരികളും പ്രധാനമന്ത്രിയുമാണ് ഈ രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്. ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, ഇന്ത്യയിലെ ജി ഡി പിയുടെ വളർച്ചാ നിരക്ക് വളരെയേറെ താഴോട്ട് പോയിരിക്കുന്നു. ഈ അടുത്ത ദിവസം സുബ്രഹ്മണ്യം അത് വ്യക്തമായ കണക്കുകളിലൂടെ പുറത്തു പറയുകയുണ്ടായി. രാജ്യത്തെ ജനങ്ങളിടയിൽ പണമില്ല, തൊഴിലില്ല, ദാരിദ്ര്യത്തിലേക്ക് തള്ളപ്പെടുന്നു, നമ്മുടെ ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു, ഉപഭോക്തൃ രംഗത്ത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഈ രാജ്യം അനുഭവിക്കുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രി, ഇന്ത്യൻ ജനതയുടെ ഇന്ത്യൻ യുവാക്കളുടെ സമസ്യകൾ പരിഹരിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങേണ്ട പ്രധാനമന്ത്രിയാണ്. രാജ്യത്തെ കുറിച്ചോ രാജ്യവാസികളെ കുറിച്ചോ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചോ കാമ എന്ന് ഉരിയാടാതെ നാഴികക്ക് 40 വട്ടം പാകിസ്ഥാനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഇത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. जो भी सरकार होती है उसको अपने नागरिकों की रक्षा करनी चाहिए. एनी गवर्नमेंट इन दिस कंट्री
has to protect its own people. And that has been happening since India became a republic. But this is the only government in the history of India that instead of protecting its people, attacks its own people. ഏത് ഗവൺമെന്റിന്റെയും പ്രഥമ ബാധ്യത അതിന്റെ പൗരന്മാരെ സംരക്ഷിക്കുക എന്നതാണ്. ഇത് രാജ്യത്തെ ഭരണകൂടങ്ങളുടെ, ഈ ലോകത്തെ ഭരണകൂടങ്ങളുടെ പ്രഥമ ബാധ്യതയാണ്. ഭരണീയരാകുന്ന പൗരന്മാർക്ക് സുരക്ഷ പ്രദാനം ചെയ്യുക. ഇവിടെ ഇതാ സംരക്ഷിക്കുന്നതിന് പകരം അവരെ ആക്രമിക്കുന്ന ഒരു സർക്കാർ, അവരെ നേരിടുന്ന ഒരു സർക്കാർ. അതാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്ന വിരോധാഭാസം. ये हमारे प्रधानमंत्री नहीं है, प्रधान संतरी हैं। ये संतरी बनकर लोगों पे आक्रमण करवाते हैं और हम देख रहे हैं दलितों के खिलाफ कैसा आक्रमण इन्होंने करवाया। रोहित वेमुला के बेचारे को सुइसाइड करना पड़ा। अखलाक की कहानी आप जानते हैं, ऊना में क्या हुआ आप जानते हैं, कठुआ में, कश्मीर में क्या हुआ आप जानते हैं। और ये लोग जो हिंसा करते हैं उनका बचाव करते हैं और जो बेचारे पीड़ित हैं उनके खिलाफ केस करते हैं। ഇത് പ്രധാനമന്ത്രിയല്ല, പ്രധാന സന്ത്രിയാണ്. രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് പകരം അവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു ഭരണാധികാരി. ദളിതരോടെന്റെ സമീപനം സ്വീകരിക്കുന്നു, ന്യൂനപക്ഷങ്ങളോടെന്റെ സമീപനം സ്വീകരിക്കുന്നു. എന്തുകൊണ്ടാണ് രോഹിത് വെമുല എന്ന വിദ്യാർത്ഥി, ചെറുപ്പക്കാരൻ, ഈ രാജ്യത്ത് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്? എന്താണ് അഖ്ലാഖ് ഹുസൈന് സംഭവിച്ചത്? എന്താണ് ഇന്യാവിൽ സംഭവിച്ചത്? പെൺകുട്ടികൾക്കെതിരെയുള്ള അക്രമങ്ങൾ എന്താണ്? അതുകൊണ്ട് രാജ്യത്തെ രക്ഷിക്കുന്ന പ്രധാനമന്ത്രിയല്ല, രാജ്യത്തെ ജനങ്ങളെ നേരിടുന്ന ആക്രമിക്കുന്ന സമീപനമാണ് ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹമാരെ രവിശങ്കർ പ്രസാദ് ജി മിനിസ്റ്റർ ഓഫ് ലോ ഹേ ഓർ അമിത് ഷാ ജി മിനിസ്റ്റർ ഓഫ് ഡിസോർഡർ. നമ്മെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ആഭ്യന്തരമന്ത്രി നിയമസമാധാനത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. ഇവിടെ നിയമസമാധാന ലംഘകനായ, നിയമസമാധാനം ഇല്ലാതെയാക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രിയെ നമുക്ക് കാണാൻ സാധിക്കും. ഗവർണർ मुझे बताइए, मैं इनसे पूछना चाहता हूं, आपने इसको यहां क्यों भेजा? इसका मकसद क्या था? इसके पीछे सोच क्या थी? कि इनको मालूम है कि आप लोगों को कोई यहां जगह, इन लोगों को कोई यहां जगह नहीं मिलेगी केरला में, ये तो मुझे विश्वास है। ई केरलത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു ഗവർണറെ പറഞ്ഞയച്ചിരിക്കുന്നു. എന്തിനാണ് ഇദ്ദേഹത്തെ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്? ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം? ഇങ്ങനെയുള്ള ഒരാളെ നിയോഗിച്ചതിന്റെ പിന്നിലുള്ള കാര്യക്രമം എന്താണ്? ഏതായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പുമുണ്ട്, ഇങ്ങനെയുള്ളവർക്കുള്ള ഇടമല്ല കേരളം എന്ന് കേരളത്തിലെ ജനങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ സാഹിബ് മേരെ ബഡേ ദോസ്ത് ഹേ, ബഡേ പുരാനേ ദോസ്ത് ഹേ. മൈ ഉൻസേ കഹനാ ചാഹതാ ഹൂം കി സരാ കോശിഷ് കർ ലോ, തോഡാ സംവിധാൻ ബി പഡ് ലിയാ കരോ. ആരിഫ് മുഹമ്മദ് ഖാൻ സാഹിബ് എന്റെ സുഹൃത്താണ്, ഒരു പഴയ സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തിന് ഒരു ചെറിയ ഉപദേശം നൽകാൻ ഇത്രയേ ഉള്ളൂ, ഭരണഘടന ഒന്ന് വായിച്ച് പഠിക്കാൻ ഇത്തിരി സമയം കണ്ടെത്തണം. ഓർ അഗർ പഠ് കേ സമജ് നഹീ ആ റഹാ തോ മുജേ ബുലാ ലേനാ മൈ സമജ്. അങ്ങനെ ഭരണഘടന വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം എന്ന് ഞാൻ അദ്ദേഹത്തോട്. അബ് ഹമാരെ പ്രധാനമന്ത്രി ജി കി വിചിത്ര ബാതേ ഹൈ. പ്രധാനമന്ത്രി ജി ഹമാരെ കമാൽ കേ ആദ്മി ഹൈ, ക്യൂൻകി യേ ഏക് ബാത് കർതേ ഹൈ ഔർ ഫിർ ഭൂൽ ജാതേ ഹൈ. ഗാത് കഹതേ ഹൈ വോ ഭൂൽ ജാതേ ഹൈ. ആപ്കോ യാദ് ഹോഗാ जब इन्होंने नोटबंदी का फैसला किया, डिमोनेटाइजेशन का फैसला किया, यू रिमेंबर दैट? व्हाट डिड द प्रधानमंत्री से? ही सेड दैट नाउ देयर विल बी नो फेक नोट्स इन दिस कंट्री, देयर विल बी नो ब्लैक मनी इन दिस कंट्री, देयर विल बी नो टेररिज्म इन दिस कंट्री, बिकॉज द सोर्स ऑफ टेररिज्म इज मनी, राइट? एंड इफ प्लीज गिव मी 50 डेज. If I do not resolve the problem in 50 days, call me to any chauraha and impose any punishment on me. Pradhan Mantri ji, main us chauraha ka intezar kar raha hoon. Kaun se chauraha pe hum aaye aur kaun si saza aapko milni chahiye? Na aap chauraha pe aayenge na aapko saza milegi, kyunki tab se lekar aaj tak 1 November 2016 ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം നോട്ട് നിരോധിച്ചു. നോട്ട് നിരോധിച്ചപ്പോൾ
അദ്ദേഹം പറഞ്ഞു, എനിക്കല്പം സമയം തരൂ, കള്ളപ്പണമില്ലാതെയാകും, ഭീകരവാദമില്ലാതെയാകും. ഭീകരവാദത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നത്, വിഭവങ്ങൾ നൽകുന്നത് കള്ളപ്പണമാണ്. ഞാൻ നോട്ട് നിരോധിക്കുക വഴി കള്ളപ്പണം മാത്രമല്ല ഭീകരവാദവും അമർ ചെയ്യും, ഒരു 19 ദിവസം തരൂ എന്ന് അദ്ദേഹം ഇന്ത്യൻ ജനതയോട് ആവശ്യപ്പെട്ടു. ആ ദിവസങ്ങൾക്കകം ഈ കള്ളപ്പണവും ഭീകരവാദവും ഇല്ലാതെയായില്ലെങ്കിൽ ഏത് വിചാരണ മണ്ഡപത്തിലേക്കെങ്കിലും എന്നെ വിളിച്ചുകൊള്ളൂ, എനിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശിക്ഷ നൽകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയിരിക്കുന്നു. ഏതാണ് ആ വിചാരണ മണ്ഡപം? എവിടെ വെച്ച് എന്ത് ശിക്ഷയാണ് നിങ്ങൾക്ക് നൽകേണ്ടത്? നിങ്ങൾക്ക് ശിക്ഷയും ലഭിക്കാൻ പോകുന്നില്ല, നിങ്ങൾ വിചാരണ മണ്ഡപത്തിലേക്ക് വരാനും പോകുന്നില്ല. ജനങ്ങളോട് പറഞ്ഞ അവകാശവാദങ്ങൾ നോട്ട് നിരോധിക്കുന്നതിലൂടെ നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ നശിപ്പിച്ചു, നിങ്ങൾ ഇവിടുത്തെ പൗരന്മാരെ നശിപ്പിച്ചു, ഇവിടുത്തെ പാവങ്ങളെ തകർത്തു, ഇവിടുത്തെ വ്യാപാരികളെ തകർത്തു, നിങ്ങൾ ഈ രാജ്യത്തെ തന്നെ തകർത്തു ആ നോട്ട് നിരോധനത്തിലൂടെ എന്നാണ് ഇപ്പോൾ അവസാന ബാക്കി പത്രത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. 2014 സേ ഇസ്കി നീതി ക്യാ ഹൈ ക്യാ കർ രഹേ ഹൈ 2014 സേ കബി യേ ഘർ വാപ്സി കി ബാത് കർതേ ഹൈ കബി യേ ലവ് ജിഹാദ് കി ബാത് കർതേ ഹൈ കബി യേ ട്രിപ്പിൾ തലാഖ് കി ബാത് കർതേ ഹൈ ജൈസെ ഹിന്ദുസ്ഥാൻ മേ ഓർ കോയി സമസ്യ ഹൈ ഹി നഹീ ജൈസെ കോയി ഹിന്ദു തലാഖ് ദേതാ ഹി നഹീ ഫിർ ഉസ്കേ ബാദ് യേ സിഎഎ കി ബാത് കർതേ ഹൈ ഫിർ എൻആർസി കി ബാത് കർതേ ഹൈ ഫിർ കോമൺ സിവിൽ കോഡ് കി ബാത് കർതേ ഹൈ ഫിർ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ കി ബാത് കർതേ ഹൈ ഇസ്കേ പീച്ചേ മൻഷ ക്യാ ഹൈ ആപ് ജറാ മുജേ ബതായിയേ ക്യാ മൻഷ ഹൈ ഇൻകേ പീച്ചേ ഏക് സമുദായ കേ ലോഗോ കോ പീഡിത് കർനാ യേ ഇൻകേ മൻ കി മൻഷ ഹൈ ആപ് യേ ബാത് സമജ് ലോ ജോ ഇൻകാ വിരോധ് കരേഗാ ഉസ് ഉൻകോ യേ ധംകായേംഗേ ഉൻപേ വാർ കരേംഗേ ഇൻകീ പുലീസ് വാർ കരേംഗേ ഓർ ഐസാ ധംകായേംഗേ കി തോ ആവാസ് നഹീ ഉഠാ സകേ ഓർ ഇസിലിയേ മൈനേ സദൻ മേ കഹാ ഥാ നാ മൈ നാ ആപ് നാ ആപ് നാ ആപ് ഹം ഇൻസേ നഹീ ഡർതേ. അതുകൊണ്ട് ഈ ആളുകൾ 2000 ശേഷം മിണ്ടാട്ടമില്ല, പിന്നെ നോട്ട് നിരോധനത്തെ കുറിച്ച് ഇന്നോളം ഒരക്ഷരം ഉരിയാടിയിട്ടില്ല, പിന്നെ പുതിയ പുതിയ വിഷയങ്ങൾ എഴുന്നള്ളിക്കുന്നു, ചിലപ്പോൾ ഘർ വാപ്പസി, ചിലപ്പോൾ ലവ് ജിഹാദ്, ചിലപ്പോൾ അത് മുത്തലാഖ്. കേട്ടാൽ തോന്നും ഹിന്ദു സമുദായത്തിൽ ആരും വിവാഹമോചനം ചെയ്യുന്നില്ല എന്ന്. ഒരു പ്രത്യേക സമുദായത്തെ ഉന്നം വെക്കുന്നു, ഒരു പ്രത്യേക സമുദായത്തിനെതിരെ ഓരോരോ കാര്യക്രമങ്ങൾ ഓരോ സമയത്ത് കൊണ്ടുവരുന്നു. എന്താണ് ഇവരുടെ മനസ്സിലിരിപ്പ്? ഇവരുടെ മനസ്സിലിരിപ്പ് വളരെ വ്യക്തമാണ്. ഒരു പ്രത്യേക സമുദായത്തെ വേർതിരിച്ച് കണ്ട് പീഡിപ്പിക്കുക, അവരെ പ്രത്യേകം മർദ്ദിച്ചൊതുക്കുക, അതാണ് ഇവരുടെ മനസ്സിലിരിപ്പ്. പക്ഷേ ആ മനസ്സിലിരിപ്പിനെ ഈ രാജ്യത്ത് നാം ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. അതിവിടെ അനുവദിക്കുകയില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് ഒരിക്കലും പറയാൻ കഴിയാത്ത വിധമുള്ള വായടപ്പൻ മറുപടി ഇന്ത്യൻ ജനത നൽകുക എന്നുള്ളത് മാത്രമാണ് ഈ മാതിരിയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. രാജ്യത്തെ ഒരു പ്രത്യേക സമുദായത്തെ പ്രത്യേകമായി വിവേചിച്ചുകൊണ്ടുള്ള നടപടിക്കെതിരെ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി നിലകൊള്ളുകയാണ് വേണ്ടത്. നാം ഗാന്ധി കാ ലേത്തെ ഹൈ ലേക്കിൻ രാജ്നീതി ഗന്ദഗി കി കർതേ ഹൈ നാം ഗാന്ധി കാ ലേത്തെ ഹൈ ലേക്കിൻ രാജ്നീതി ഗന്ദഗി കി കർതേ ഹൈ പേര് ഇവർ പറയുന്നത് ഗാന്ധിജിയുടെ പേരാണ്, പക്ഷേ ഇവർ കൈകാര്യം ചെയ്യുന്നത് വൃത്തികെട്ട രാഷ്ട്രീയമാണ്. ഗാന്ധിജിയുടെ പേര് പറയുകയും വൃത്തികെട്ട രാഷ്ട്രീയം അവർ പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്യും. ഇന്നോനെ കശ്മീർ മേ ക്യാ കിയാ 370 കോ ലഗ്ഭഗ് ഖതം കർ ദിയാ ചലിയേ വോ ബഹസ് തോ ഹം സുപ്രീം കോർട്ട് മേ കരേംഗേ കുച്ച് ലോഗ് കരേംഗേ ലേക്കിൻ കശ്മീർ കേ ലോഗോ കേ സാഥ് ഇന്നോനെ ക്യാ കിയാ ഓർ ക്യോ കിയാ 5 അഗസ്ത് കേ ബാദ് ആജ് തക് വഹാ പൂരി ഇൻഡിപെൻഡൻസ് നഹീ ഹൈ അഭി ഹാൽ തക് തോ 144 के ऑर्डर लगे हुए थे. इसका मतलब कोई घर से बाहर नहीं निकल सकता. मेरे पास कई लोग कश्मीर के लोग आए जो मेरे जानकार हैं, वो कहते हैं कि हम अपने इंटरनेट के द्वारा सारा बिजनेस करते थे, हमने बैंक से लोन ले रखे थे और वो लोन हमने वापस दे रहे हैं, लेकिन इंटरनेट बंद है तो बिजनेस बंद है, और अगर बिजनेस बंद है तो कमाई बंद है, कमाई बंद है तो लोन वापस कैसे देंगे. एक मरीज जो जाना चाहता है अस्पताल में, इंटरनेट है नहीं,
घर से बाहर निकल नहीं सकता तो अस्पताल तक कैसे पहुंचे? कहते हैं कि कलेक्टर से अनुमति ले लो, बट कलेक्टर तक पहुंचे कैसे, क्योंकि 144 लगा हुआ है। किसी को कैंसर की दवाई की जरूरत है, दवाई आएगी कहां से? डॉक्टर से बोलोगे कैसे, डॉक्टर से बात कैसे करें? ये तो उन्होंने कश्मीर की हालत कर रखी है। इसलिए मैंने जब याचिका डाली और सुप्रीम कोर्ट में बहस की तो सुप्रीम कोर्ट ने कहा कि आप ऐसा नहीं कर सकते, आप 144 एक तरीके से सारे कश्मीर में नहीं लगा सकते, आप पूरी तरह से इंटरनेट हर जगह नहीं बंद कर सकते, इंसेंशियल सर्विसेज आपको खोलनी पड़ेंगी। ये आदेश आया है, इसका पालन करेंगे या नहीं करेंगे ये तो भविष्य ही बताएगा, लेकिन ये इनकी मंशा की बात है। ये लोगों को पीड़ित करते हैं, नागरिकों को पीड़ित करते हैं। ഇവർ കശ്മീരിനോട് എന്താണ് ചെയ്തത്? കശ്മീരിലെ ജനങ്ങളോട് എന്താണ് ചെയ്തത്? എനിക്ക് കുറെ സുഹൃത്തുക്കളുണ്ട് കശ്മീരിൽ, അവരുടെ ജീവിതം ഏറ്റവും ദുസ്സഹമാക്കി തീർത്തിരിക്കുന്നു ഇവർ. എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് പറയുകയുണ്ടായി, ഇന്റർനെറ്റ് ബന്ദാക്കപ്പെട്ടത് കൊണ്ട് എല്ലാ വ്യവഹാരങ്ങളും നിലച്ചുപോയി, കച്ചവടം നടക്കുന്നില്ല, ബാങ്കിൽ നിന്നെടുത്ത പണം ബാങ്കിലേക്ക് തിരിച്ചടക്കാൻ സാധിക്കുന്നില്ല, ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്, ആശുപത്രിയിൽ പോകാൻ ഇന്റർനെറ്റിലൂടെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല, ക്യാൻസർ രോഗിക്ക് മരുന്നെത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല, കാരണം അവർ ഇന്റർനെറ്റ് ബന്ധാക്കിയിരിക്കുകയാണ്. എന്താണ് ഇവരുടെ മനസ്സിലുള്ള മനസ്സിലിരിപ്പ് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇവരെ നാം ഒരിക്കലും ഭയപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പാർലമെന്റിൽ പറഞ്ഞത്, ഞാൻ ഭയപ്പെടില്ല, ഇവിടെയുള്ള മറ്റുള്ളവർ ഭയപ്പെടില്ല, ഞങ്ങൾ ആരും തന്നെ ഇന്ത്യ രാജ്യത്ത് നിങ്ങളെ ഒരു കാലത്തും ഭയപ്പെടാൻ പോകുന്നില്ല എന്ന് ഞാൻ അന്ന് സൂചിപ്പിക്കുകയുണ്ടായത് ഇവരുടെ ഈ മനസ്സിലിരിപ്പ് മനസ്സിലാക്കിക്കൊണ്ടാണ്. പാർലമെന്റ് മേ അമിത് ഷാജി കഹത്തെ ഹൈ കി സബ് സമാന്യ ഹൈ, കശ്മീർ മേ സബ് സമാന്യ ഹൈ, സബ് നോർമൽ ഹൈ, ദർ ഇസ് നോ പ്രോബ്ലം ഇൻ കശ്മീർ, എവരിതിങ് ഇസ് നോർമൽ, പീപ്പിൾ ആർ അലൗഡ് ടു ഗോ എനിവേർ ദേ ആർ അലൗഡ് ടു ഗോ, പീപ്പിൾ അണ്ടർസ്റ്റാൻഡ് ദിസ് 370 അബ്രോഗേഷൻ ഇസ് എ വണ്ടർഫുൾ തിങ്, പീപ്പിൾ ഹാവ് അക്സെപ്റ്റഡ് ഇറ്റ്. Now they are sending 36 ministers to explain to the people of Kashmir what abrogation of 370 means. So if everything is samanya, everything is fine, everything is okay, why do you need to send 36 ministers? That also in January 2020 when you imposed your restrictions on August 5, 2019. After 4 months, people have still not understood in Kashmir what happened, what is their future. My friend Farooq Abdullah is in prison, all other leaders of the political parties are in prison, and they are threatening to impose the Public Safety Act against them, and yet Amit Shah says in parliament everything is normal. The fact is, Mr. Home Minister, nothing is normal, your government is abnormal, it must go. Ivar Kashmiri ഇത്രമാത്രം അവിടുത്തെ ജനജീവിതം ദുസ്സഹമാക്കിയ ശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പറയുകയാണ് കശ്മീരിൽ എല്ലാം സാധാരണ നിലയിലാണ്. ഒന്നും സാധാരണ നിലയിലല്ല. ആഗസ്റ്റ് 5 അവിടെ ഈ നടപടിയെടുത്ത ശേഷം അവിടുത്തെ ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ദുരിതങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. എന്റെ സുഹൃത്ത് ഫാറൂഖ് അബ്ദുല്ല തടവറയിലാണ്, എത്രയോ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, അവിടെ പൗരസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, എന്നിട്ടും പറയുന്നു എല്ലാം സാധാരണ നിലയിലാണ്. എല്ലാം സാധാരണ നിലയിലാണെങ്കിൽ കഴിഞ്ഞ ആഗസ്റ്റ് 5 370-ാമത്തെ വകുപ്പ് സംബന്ധിച്ച് നിങ്ങളുടെ നടപടിയെടുത്ത ശേഷം എന്തിനാണ് നിങ്ങൾ ഈ 2020 ജനുവരി മാസത്തിൽ 36 മന്ത്രിമാരെ ഇത് വിശദീകരിക്കാൻ വേണ്ടി കശ്മീരിലേക്ക് നിയോഗിക്കുന്നത്? और वो ये है कि जिन्ना का एक सपना था, टू नेशन थियोरी का सपना था, और शायद मुझे लगता है कि इनका भी ऐसा ही कुछ सपना है, ये कहीं जिन्ना का सपना ना पूरा कर लें और कहीं ऐसा ना हो कि CAA की वजह से वो दरार वो ज़मीन जहां हिंदू और मुसलमान का खून इकट्ठा बहता था, जो लड़ाई हमने जो इकट्ठी लड़ी, जो हिंदुस्तान की आज़ादी हमने इकट्ठी लड़कर पाई, हम नहीं चाहते कि उस हिंदुस्तान पे वही आँच आए, और अगर CAA के द्वारा उसको आँच आएगी तो मैं आपसे आग्रह करूँगा, आज मेरे सामने हाथ खड़े होकर बोलो कि हम नहीं आने देंगे, हम नहीं आने देंगे, हम नहीं आने देंगे।
നിങ്ങളുടെ ഒരുപാട് സമയം ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഉപയോഗപ്പെടുത്തുകയുണ്ടായി. ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയട്ടെ, ജിന്നക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ദുരാഷ്ട്രവാദത്തിന്റെ സ്വപ്നം, രണ്ട് രാജ്യങ്ങൾ എന്ന സ്വപ്നം. ജിന്നയുടെ പോലുള്ള സ്വപ്നമാണ് ഇവരും വെച്ച് പുലർത്തുന്നത്. രാജ്യത്തെ രണ്ടാക്കണം, ഒന്നിച്ച് കെട്ടിപ്പടുത്ത രാജ്യം, ഒന്നിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഹിന്ദുക്കളും മുസ്ലിങ്ങളും രക്തം ചിന്തിയ രാജ്യം. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും നിണബിന്ദുക്കൾ ഏതൊരു മണ്ണിലാണോ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറ്റിറ്റ് വീണത്, ആ രാജ്യത്തിന് കളങ്കം ചേർത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, എന്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഈ സമ്മേളനത്തിൽ അവസാനമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒന്നിച്ച് പ്രഖ്യാപിക്കൂ, അങ്ങനെ ഒരു കളങ്കം ഇവിടെ അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കൂ എന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ബഹുത് ബഹുത് ധന്യവാദ്. ജയ ഹിന്ദ്, ജയ ഭാരത്. നിങ്ങൾ